അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇറച്ചിപ്പത്തിരി ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ചെറുതായിട്ട് നുറുക്കിയ ഇറച്ചിയാണ് കേട്ടോ, ചിക്കൻ. ഇനി ബീഫ് ആണെങ്കിലും കുഴപ്പമില്ല, അത് കോഴി ഇറച്ചിയാണ്. ഇനി ബീഫ് ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിലുണ്ടാക്കാം. പിന്നെ മൈദമാവും ഗോതമ്പും കൂടെ കലർന്നിട്ട് ഞാൻ ഈ പരുവത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാ തയ്യാറാക്കാൻ നോക്കിയാലോ. ഇറച്ചിപ്പത്തിരി എല്ലാവർക്കും അറിയാൻ മതിയാവും. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. ഞാൻ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഓരോന്നിട്ട് വഴറ്റിയിട്ടല്ല ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് എല്ലാം ഒരുമിച്ചിട്ടിട്ട് വഴറ്റിയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് സവോള ഇട്ടിട്ട് അങ്ങനെ ഓരോന്നായിട്ടല്ല. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടുന്നത് വെളിച്ചെണ്ണയോ ഓയിലോ എന്തോ ആവാട്ടോ. അപ്പൊ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം വലിയ ഉള്ളി, ഒരു 4-5 വലിയ ഉള്ളി നല്ല നൈസായിട്ട് ചെറുതായിട്ട് നുറുക്കിയതാണ്, അത് ചേർക്കാം. 2 പച്ചമുളക്, 2-3 പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണ്. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ചേർക്കണല്ലോ, അപ്പൊ അത്രയും മതിയാവും. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, ചതച്ചത് എന്തായാലും കുഴപ്പമില്ല കേട്ടോ. 1 സ്പൂണ്, രണ്ടും കൂടെ 1 സ്പൂൺ. എന്നിട്ട് കറിവേപ്പില, മല്ലിയില, പുതിനയില ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇനി നമുക്കിതിന് വേണ്ടുന്ന പൊടികൾ ചേർക്കാം. ഇതിനാവശ്യമായ ഉപ്പ് കുറച്ച് ചേർക്കാം. ഇതിനാവശ്യത്തിനുള്ള ചേർത്തോളൂ കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം. ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളുടെ ഇറച്ചി പൊടിയായി നുറുത് അത്രയും ചെറുതായിട്ടാണ്. ഇതിലും ചെറുതാക്കാം കേട്ടോ. ഇനി വേവിച്ചിട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ട് 1-2 വിസിൽ എടുക്കുകയാണെങ്കിലും അങ്ങനെയും ചെയ്യാം. ഞാൻ ഇതങ്ങനെ പച്ചക്കന്നെ ഇടുകയാണേ. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി വഴണ്ടി വരുന്നത് വരെ നമുക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ നമ്മൾ പാകത്തിൽ ഇടുക കേട്ടോ. അപ്പൊ നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. അപ്പൊ ഇതിലെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ഞാനിപ്പോ പച്ചക്കാണ് ഈ ചിക്കൻ പീസുകൾ ഇട്ടത്. അപ്പൊ കുക്കറിൽ വേവിച്ചിടുകയാണെങ്കിൽ ഈ ഉള്ളിയും ഇതെല്ലാം കൂടി വഴണ്ടി വന്നതിന് ശേഷം മാത്രം ഇടുക. ലാസ്റ്റ് സ്റ്റെപ്പിൽ ഇട്ടാൽ മതി. ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാനേ. അപ്പൊ ഇതിൽ വെള്ളം വരുന്നുണ്ട്. ഈ വെള്ളമൊക്കെ വന്നിട്ട് ഈ ചിക്കനിൽ ഊറി വന്ന വെള്ളമാണേ. അപ്പൊ ഇതെല്ലാം വറ്റിയതിനു ശേഷം മാത്രം ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം ഇത് അടച്ചു വെച്ച് വേവിക്കരുത്. അങ്ങനെ തുറന്നെ നിന്ന് അടുത്തന്നെ നിന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് വേവിക്കാം. അല്ലാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കേണ്ട. ഒരു കുറച്ചു നേരം വിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ ഈ വെള്ളം എല്ലാം മുഴുവൻ വറ്റി എല്ലാം പാകമായിട്ട് വരും കേട്ടോ. അപ്പൊ നന്നായിട്ട് വെള്ളം വറ്റിയുണ്ട്, എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ നമ്മളുടെ ചിക്കൻ എടുത്ത് നന്നായി വെന്തുണ്ട്. കണ്ടില്ലേ, നമ്മൾ കാണുന്നില്ലേ? നന്നായി വെന്തുണ്ട്. കഴിച്ചു വരുന്നുണ്ട്, നന്നായി വെന്തുണ്ട്. അപ്പൊ നമുക്ക് ഇത്രയും മതിയാവട്ടെ. നമുക്ക് ഓഫ് ചെയ്യാം. ഇനി എത്ര മണി ഡ്രൈ ആക്കട്ടെ, നമുക്കിത് മതി. ഇതാണ് പാകമായിട്ടുള്ളത്. ഓഫുകാരൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇങ്ങനെയൊന്ന് പരത്തുക. ഇത് വലിയ ഭംഗിയൊന്നുമില്ല, എനിക്ക് കാര്യമായിട്ട് പരത്താൻ അറിയില്ല കേട്ടോ. അപ്പൊ നമ്മളുടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് വെച്ച് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ട് അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി ഭംഗി വേണ്ടാന്നുള്ളവർ അങ്ങനെ തന്നെ ചെയ്യുക, ചെറുതായിട്ട് പരത്തിയാൽ മതി. അപ്പൊ ഒരെണ്ണം കൂടി പരത്താം. ചെറുതായിട്ടുണ്ട്. ഇത് ചെറുതായി ഞങ്ങൾ പരത്തിയതാണ്. ഈ പാത്രത്തിന്റെ അളവാണ്. ഇനി എത്ര വലിയ പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് അത് അങ്ങനെ മുറിച്ചെടുക്കാം. വലുത് വേണമെന്നുണ്ടെങ്കിൽ വലുത് ചെയ്യാം. ചെറുതായാലും ചെറുതാക്കാം. അത് നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ പരത്തുന്നത് ഭംഗിയില്ലെങ്കിൽ, ഇനി നല്ല ഭംഗിയിൽ പരത്താൻ അറിയാവുന്നവർക്ക് അത് പിന്നെ മുറിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ചെറിയ ഉരുളി എടുത്ത് നൈസായിട്ട് പരത്തണതാണ്ടല്ലോ, നൈസായിട്ട് പരത്തണേ. പരത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു പത്തിരി വെക്കുക. അതിനകത്ത് അതിന് പാകമായിട്ടുള്ള 1 സ്പൂൺ അല്ലെങ്കിൽ കുറച്ച് വലുതാവുമ്പോ എത്ര വേണമെങ്കിൽ വെക്കാം. നമ്മൾ ചെറുതായത് കൊണ്ട് 1 സ്പൂൺ വെച്ചിരുന്നു. എന്നിട്ട് വേറൊരെണ്ണം എടുത്തിട്ട് അതിന് മറച്ച് വെക്കുക. മുകളിൽ വെച്ചിട്ട് ഒരു ഫോർക്ക് എടുത്തിട്ട്, കയ്യിലും വേണമെങ്കിൽ ചെയ്യാം, ഫോർക്കിലും ചെയ്യാം. ഞാനിവിടെ ഫോർക്കിലാണ് ചെയ്യുന്നത് കേട്ടോ. ഫോർക്കിൽ ഇങ്ങനെ അമർത്തി കൊടുക്കുക. അടർന്ന് വരികയില്ല. കയ്യിനേക്കാൾ ഇത് കാണാൻ ഭംഗിയാണ്.
വൃത്തിയായിട്ട് കിടക്കല്ലോ. തുറന്നു വരികയില്ല, എണ്ണയിലൊക്കെ ഇടുമ്പോ പുറത്തേക്ക് ചാടുകയില്ല, നമുക്ക് എളുപ്പമായി തോന്നുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ഭയങ്കര ടേസ്റ്റി ആയ ഒരു പത്തിരിയാട്ടോ, ഇറച്ചിപ്പത്തിരി. 4 മണിക്കോ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെയോ എപ്പോ വേണമെങ്കിലും കഴിക്കും. ഞാൻ ആരെങ്കിലും വിരുന്നുകാർ വരിക എന്നാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഞാൻ അടുത്തതൊന്നും കൂടി കാണിച്ചു തരാം. അടുത്തത് അതുപോലെ തന്നെ, ഇപ്പൊ ഒരെണ്ണം കാണിച്ചില്ല, അതുപോലെ തന്നെ അടുത്തത് ചെയ്യാം. ഒരെണ്ണം വെക്കുക, അതിന്റെ മുകളിൽ കൂട്ടി വെക്കുക, അതിന്റെ മുകളിൽ ഒരു പത്തിരി വെച്ചു കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് കണ്ടിട്ട് ആരും ചെയ്യാണ്ടിരിക്കാൻ പാടില്ല. അത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു പലഹാരം ഇതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാരും ട്രൈ ചെയ്യുക. എളുപ്പത്തിലുള്ള പലഹാരമാണ്. എല്ലാവരും വീട്ടിൽ. ഇത് ഗോതമ്പും മൈദയും കൂടി കുഴച്ചതാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് കുഴച്ചതാണ്. മൈദ മാത്രമാണെങ്കിൽ മൈദ മാത്രം യൂസ് ചെയ്യുക, ഗോതമ്പ് മാത്രമാണെങ്കിൽ ഗോതമ്പ് മാത്രം ചെയ്യാം. മൈദ ആവുമ്പോൾ ഒട്ടിപ്പിടിക്കല്ലോ. എല്ലാം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, നേരത്തെ കാണിച്ചത് അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. എന്താ അറിയോ, പത്തിരി പരത്തേണ്ട കാര്യത്തിൽ കുറച്ച് ബാക്കോട്ടാണ് കേട്ടോ. ഞാൻ പരത്തും, പക്ഷെ ഭംഗി ഉണ്ടാവില്ല കാണാനേ. അപ്പൊ അതുകൊണ്ട് കുറച്ച് മക്കളൊക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണ വേണ്ട, ഓയിൽ മതി കേട്ടോ. കാരണം വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ കൂടുതൽ ഇതിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ചാൽ മതി. സൺഫ്ലവറോ എന്ത് ഓയിൽ വേണമെങ്കിൽ ഒഴിക്കാം. ഒന്നിട്ടിട്ടുണ്ട്. ഒരുപാട് കത്തിക്കരുത്, കാരണം വേഗം പുറംഭാഗം കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നന്നായിട്ട് ചെറിയ തീയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് വെന്ത് വരാറായി. നമുക്ക് അടുത്തതും ഇതിന് താഴെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് കൂട്ടിയിരിക്കുന്ന ഈ കൂട്ടുണ്ടല്ലോ, വെറുതെ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് പൊറോട്ടയോ ചപ്പാത്തിയോ പത്തിരിന്റെ കൂടെ കൂട്ടി ഭയങ്കര ടേസ്റ്റ്. ആ കൂട്ടിന്റെ ടേസ്റ്റ് ആണ് കേട്ടോ ഇതിൽ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. തന്നെ നമുക്കെല്ലാം അങ്ങോട്ട് വറുത്ത് പോരാം. ഇതാക്കണ്ടല്ലോ എത്ര നല്ല, ഈ പാകത്തിലൊന്നും പൊട്ടി പുറത്ത് വരിക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതാ പേടിയില്ലാണ്ട് കണ്ടില്ല, ഒന്നും അകത്ത് വരില്ല. നമ്മള് കൈകൊണ്ടും ഇങ്ങനെ പിടിച്ചാക്കാം കേട്ടോ, പക്ഷെ അത് ഭംഗി ഉണ്ടാവില്ല. അതുപോലെ കൈകൊണ്ട് ആക്കുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഭയങ്കര കട്ടിയായി തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഫോർക്ക് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ അമർത്തി ശരിയാക്കുന്നത്. അപ്പൊ നമ്മുടെ ഇറച്ചിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. കണ്ടല്ലേ, നല്ല ടേസ്റ്റ് ആയിട്ടത്. ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും മട്ടൻ കൊണ്ടും എല്ലാം കൊണ്ട് ചെയ്യാം. പച്ചക്കറി കൊണ്ട് ചെയ്യാൻ പറ്റും, എനിക്കറിയില്ല, ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കും കേട്ടോ. നമ്മൾ സമൂസയൊക്കെ പച്ചക്കറി കൊണ്ട് ഉണ്ടാക്കുമല്ലോ. അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കുക, എല്ലാരും ട്രൈ ചെയ്യുക. അടിപൊളി ഇറച്ചിപ്പത്തിരിയാണ്. ഇത് എന്റെ രീതിക്കുള്ള പത്തിരിയാണ്. ഓരോരുത്തർക്കും അറിയാം, ഓരോ ഇതിലറിയാം. പക്ഷെ എനിക്കറിയാവുന്ന ഇറച്ചിപ്പത്തിരി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പത്തിരിയാണ്. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ഐറ്റം ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അസ്സലാമു അലൈക്കും.